പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 5ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ 1ാമത്തെ യൂണിറ്റിലെ 2ാമത്തെ പാഠമായ കാട്ടിലെ മഴയാണ്. വീടിൻ്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ പരിചയപ്പെട്ടു. കാട്ടിൽ മഴയുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാവും? ഈ ലേഖനം വായിക്കൂ. കാട്ടിലെ മഴ. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച. തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. ആദ്യമാരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച്. കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. കൊമ്പുകളെ പിടിച്ചു കുലുക്കി കാറ്റ് കടന്നുപോയപ്പോൾ അറിഞ്ഞു, എവിടെയോ പെയ്യുന്നുണ്ട്. കാറ്റിൻ്റെ 2ാം വരവിൽ ആദ്യ തുള്ളികളും എത്തി. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിൻ്റെ സുരക്ഷിതത്വത്തിൽ ചുള്ളിവിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിനു പേ പിടിച്ചു തുടങ്ങിയിരുന്നു. എവിടെയോ മരങ്ങൾ ഒടിഞ്ഞമരുന്നതിൻ്റെ ശബ്ദം. മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിഹ്നം വിളികൾ. കനത്ത കാലടികൾ കുഴമണ്ണിലൂടെ അതിദ്രുതം പായുന്നതിൻ്റെ പ്രതിധ്വനി. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. മണ്ണട്ടകൾ എപ്പോഴേ പാട്ട് നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം വിളികളില്ല, കാൽപ്പെരുമാറ്റങ്ങളില്ല. കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. പുഴയ്ക്ക് ജീവൻ വച്ചു തുടങ്ങിയിരുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നായി 100 നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മഴയ്ക്ക് മുൻപേ നിലാവ് പെയ്തു തീർന്നു. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻപുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു. വിളർച്ച വീണ്ടും പച്ചയാകുന്നു. പച്ച തളിരിൻ്റെ ചോപ്പാകുന്നു. ഇലകളിൽ ചോരുന്ന ആകാശം. ഈ സോമനാഥ്. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കണ്ടെത്താം, പറയാം, എഴുതാം എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. പുഴയ്ക്ക് ജീവൻ വച്ചു തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്കു മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തൂ. അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. എഴുതി വയ്ക്കുകയും വേണം. കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലം. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. കാറ്റ് അതിശക്തമായി വീശാൻ തുടങ്ങിയെന്നാണ് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത്. ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ആകാശത്തു നിന്ന് വന്ന ശക്തമായ മഴയിൽ മരങ്ങളിൽ നിന്ന് ഇലകളും ധാരാളമായി കൊഴിഞ്ഞു വീണു. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. നേരിയ മട്ടിൽ തുടങ്ങിയ മഴ അതിശക്തമായി. അതോടൊപ്പം ഇടിയും മിന്നലും കാറ്റും കൂടിയായപ്പോൾ ഭയാനകമായ ശബ്ദമായി മാറി. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലം. നിലാവും മഴയും പുഴയും ചേർന്ന കാടെന്ന വാങ്മയ ചിത്രമാണ് ഈ പ്രയോഗത്തിലുള്ളത്. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മിന്നൽ പിണറുകൾ ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് വരികയും പുഴയിൽ അതിൻ്റെ പ്രതിബിംബം ഉണ്ടാവുകയും ചെയ്തു. അടുത്ത പ്രവർത്തനം നോക്കാം. മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ നോക്കൂ. എണ്ണ കണ്ടു മാമലകൾ, പണക്കാരായി പറമ്പുകൾ, മരുന്നു വെച്ചു മുറികൾ കെട്ടി വെട്ടേറ്റ കാടുകൾ.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിക്കുണ്ടായ മാറ്റം പി കുഞ്ഞിരാമൻ നായർ വർണ്ണിച്ചിരിക്കുന്നത് വായിച്ചല്ലോ. ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിനു ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? ആ മാറ്റങ്ങളെക്കുറിച്ച് ഒരു വർണ്ണന തയ്യാറാക്കൂ. വളരെ കാലമായി മഴ പെയ്യാതിരുന്നതിനാൽ മുറ്റത്തെയും പറമ്പിലെയും ചെടികളെല്ലാം വാടിയും കരിഞ്ഞു നിൽക്കുകയായിരുന്നു. കിണറ്റിലെ വെള്ളം കുറഞ്ഞു. പക്ഷികളും മൃഗങ്ങളും എല്ലാം ചൂടിൽ വലഞ്ഞു. ആദ്യമായി വേനൽമഴ പെയ്തപ്പോൾ പക്ഷികളും മൃഗങ്ങളും എല്ലാം മഴയത്തു തന്നെ നിന്ന് ചൂടകറ്റി. തുടർച്ചയായി മഴ പെയ്തപ്പോൾ വാടിത്തളർന്നു നിന്ന ചെടികൾ തളിർക്കുകയും പുതിയ ചെടികൾ മുളയ്ക്കുകയും ചെയ്തു. കിണറ്റിൽ വെള്ളം കൂടുകയും എല്ലാവർക്കും ആശ്വാസമാവുകയും ചെയ്തു. അടുത്ത പ്രവർത്തനം നോക്കാം. ഒറ്റയ്ക്കും കൂട്ടായും. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. ആദ്യത്തെ വാക്യത്തിൽ ഒളിച്ചിരിക്കാൻ ഒരിടം എന്നും രണ്ടാമത്തെ വാക്യത്തിൽ ഒളിയിടം എന്നുമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഒളിച്ചിരിക്കാൻ ഒരിടം എന്നുള്ളത് വിഗ്രഹിച്ചും ഒളിയിടം എന്നുള്ളത് സമാസവുമാണ്. അടുത്ത ഉദാഹരണം നോക്കൂ. ആനകളുടെ കൂട്ടം എന്ന് പറയുന്നതിന് പകരം ആനക്കൂട്ടം എന്നാണ് പാഠത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. മഴയുടെ ഇരമ്പം, മഴയിരമ്പം. പുഴയുടെ ഓരം, പുഴയോരം. മഴയുടെ തുള്ളി, മഴത്തുള്ളി. കാലിൻ്റെ പെരുമാറ്റം, കാൽപ്പെരുമാറ്റം. അടുത്ത പ്രവർത്തനം നോക്കാം. മിണ്ടിയും പറഞ്ഞു. കടുത്ത വേനലിനു ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും? എഴുതി നോക്കൂ. കാട്: എൻ്റെ മഴയെ, നീ വരാൻ എന്താ എത്ര താമസിച്ചത്? എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു. മഴ: കാടേ, ഞാൻ താമസിച്ചില്ലല്ലോ. എല്ലാ വർഷവും ഈ സമയത്തല്ലേ ഞാൻ വരുന്നത്. കാട്: നോക്കൂ, ഈ ചെടികളെല്ലാം വെള്ളം കിട്ടാതെ കരിഞ്ഞുണങ്ങി. മണ്ണട്ടകളും വേഴാമ്പലുകളുമാണ് ഏറെ കഷ്ടപ്പെട്ടത്. മഴ: ഓരോന്നിനും അതിൻ്റേതായ സമയമില്ലേ ചങ്ങാതി? ഇപ്പോഴാണ് എനിക്ക് വരാൻ സമയമായത്. കാട്: അത് ശരിയാണെങ്കിൽ നീ പുഴയെ നോക്കൂ, ഇതിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. മഴ: നീ വിഷമിക്കാതെ, പുഴയിൽ വെള്ളമാകാൻ അധികം താമസമില്ല. മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റ് ജീവികൾക്കും എല്ലാം വെള്ളം കിട്ടും. കാട്: എനിക്ക് നിന്നോട് ഒത്തിരി നന്ദിയുണ്ട്. ഇനി നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അതിദ്രുതം, വളരെ വേഗത്തിൽ. ഇലച്ചാർത്തുകൾ, ഇലക്കൂട്ടങ്ങൾ. ഒളിയിടം, ഒളിച്ചിരിക്കാനുള്ള സ്ഥലം. കന്നിമഴ, ആദ്യത്തെ മഴ. പ്രതിധ്വനി, മാറ്റൊലി. പ്രതിരോധിച്ചു, തടഞ്ഞു. മഴയിരമ്പം, മഴയുടെ ശബ്ദം. പര്യായപദം. പുഴ, നദി, സരിത്ത്, തടിനി. ഇല, പത്രം, പർണം. കാറ്റ്, പവനൻ, അനിലൻ, മാരുതൻ. മഴ, മാരി, വർഷം, വൃഷ്ടി. കുന്ന്, അദ്രി, അചലം, ഗിരി. ആന, കരി, ഗജം, ദന്തി. മരം, തരു, ശാഖി. ഗുഹ, ഗഹ്വരം, കന്ദരം. ശബ്ദം, രവം, നാദം, നിനദം. പദം പിരിക്കാം. തല ഉയർത്തി, തല അധികം ഉയർത്തി. മഴ ഇരമ്പം, മഴ അധികം ഇരമ്പം. പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് അധികം ആയിരുന്നു. മഴത്തുള്ളി, മഴ അധികം തുള്ളി.